നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഡിഷ് എന്ന് പറയുന്നത് മട്ടൻ്റെ പോട്ടി തോരനാണ്. ഇത് നോർത്ത് കേരളയിലൊക്കെ വളരെ പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ വളരെ പോപ്പുലറാണ്. അതുമാത്രമല്ല, ഈ പോട്ടിയും പിന്നെ കപ്പയും കൂടെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ പ്രിപ്പറേഷനൊക്കെ മലപ്പുറം ഭാഗങ്ങളിലും, മലപ്പുറം, വടകര, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ മട്ടനും കപ്പയും കൂടെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മട്ടൻ്റെ പോട്ടി തോരൻ, അതിനു വേണ്ടിയിട്ട് പോട്ടി നന്നായിട്ട്, പോട്ടി എന്ന് പറയുന്നത് മട്ടൻ്റെ കുടലാണ്. അത് ഇതിനകത്ത് ചെറുകുടലും എടുക്കും, വൻകുടലും എടുക്കും അല്ലേ? ഇതിവിടുത്തെ ഒരു പുലിയാണ്, ഇദ്ദേഹത്തിന്റെ പേര് ഹംസ. പിന്നെ ഷീജ ചേച്ചിയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. ജിത്തു ജോജി ഫാസ്റ്റ് ഫുഡിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, നോർത്ത് കേരളയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഈ ഡിഷ് ഇവിടെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിന് കാണിച്ച ധൈര്യം. അത് മാത്രമല്ല, ഈ ഇതിൻ്റെ ആരാധകർ രണ്ട് കൈയും നീട്ടി ഇത് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പൊ എത്ര കിലോ ഇത് ഉണ്ടാക്കി? ഇത് സാധാരണ പോകും. ഇതിന് എത്രയാണ് കിലോയ്ക്ക്? ഇത് ഒരു കിലോ 260 രൂപ. 260 രൂപ? ചിക്കനെക്കാളൊക്കെ വില കൂടുതലാണ്. ഈ സാധനം ഇത്രയും ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അതിന് ഇത്രയും വില കൊടുത്താലേ നമുക്ക്. പക്ഷേ ടേസ്റ്റ് ആണ് അല്ലേ? ഇത്രയും ടേസ്റ്റ് ആണ്. അത് സാധാരണ വീട് 260 രൂപ. ഇത് ക്ലീൻ ചെയ്യുന്ന രീതി എങ്ങനെയാന്ന് വെച്ചാൽ, വൻകുടലാണെങ്കിൽ ചൂട് വെള്ളത്തിലിടും, നല്ല തിളക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു പരുവം, നല്ല ചൂടാവുന്ന ഒരു പരുവത്തിലിട്ട് അത് ആ ചൂട് വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു കത്തി കൊണ്ട് നന്നായിട്ട് അതിൻ്റെ ആ അതിന് അതിനകത്ത് രോമങ്ങൾ പോലെയുള്ള പോർഷനുണ്ട്, അതിനിടയിലൊക്കെ ബ്ലാക്ക് കളറുണ്ട്, ആ ബ്ലാക്ക് കളർ മുഴുവൻ പോകത്തക്ക രീതിയിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ചെറുകുടലാണെങ്കിൽ ഒരു ഈർക്കിലി കൊണ്ട് മറിച്ചിട്ടിട്ട് അതിൻ്റെ കൊഴുപ്പ് മുഴുവൻ ഇങ്ങനെ കൈകൊണ്ട് തന്നെ, അല്ലേ, കൈകൊണ്ട് തന്നെ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ പ്രഷർ കുക്കറിനകത്തിട്ട് ഒരു എത്ര 7 പീസ് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പ്രഷർ കുക്കറിൽ വെച്ച് ഒരു 7 വിസിൽ വരുന്നവരെ, അത് പരുവത്തിനനുസരിച്ച് മാറും. അപ്പം ഇത് വെന്തു എന്ന് തിരിച്ചറിയുന്ന എങ്ങനെയാണെന്ന് ഒരു സംശയം ഉണ്ടാവും. അതിങ്ങനെ മുറിച്ച് നോക്കുമ്പോഴത്തേക്ക് മുറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വെന്തു എന്നാണ്. നമ്മൾ പ്രഷർ കുക്കറിൽ ഈ വെന്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഇഞ്ചി, അപ്പൊ 1 കിലോയ്ക്ക് എത്ര ഇഞ്ചി എടുക്കും? ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി ഒരെണ്ണം, ഒരു പൂണ്ട് അത്ര എടുത്ത്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പാകത്തിന് ഉപ്പ്. അപ്പോൾ ഇത് 1 കിലോ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, ഈ ക്ലീൻ ചെയ്ത പോട്ടി 1 കിലോ ആണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 വലിയ കഷ്ണം ഇഞ്ചി, 1 പൂണ്ട് വെളുത്തുള്ളി, പിന്നെ പാകത്തിന് ഉപ്പുമിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കണം. അത് ഇതിൻ്റെ പരുവം ഞാൻ പറഞ്ഞു, ഇത് നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മുറിച്ച് നോക്കുമ്പോഴത്തേക്ക് മുറിയുന്നതാണ് വേവുന്ന പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ വെന്തിരിക്കുകയാണ്. അപ്പോൾ മട്ടൻ്റെ പോട്ടി തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, 1 കിലോ പോട്ടി എടുത്തു കഴിഞ്ഞാൽ 2 തേങ്ങ, 2 വലിയ തേങ്ങ നന്നായിട്ട് ചിരകിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അതെന്താന്ന് വെച്ചാൽ, വറുത്തെടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ചതച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ തേങ്ങ നന്നായിട്ട് ചതച്ച് വെച്ചേക്കാണ്. തേങ്ങ മൂത്ത ശേഷം അത് മാറ്റിയിട്ട് ഇച്ചിരി കൂടെ വലിയ ഒരു ഉരുളി വെച്ചിട്ട് അതിലാണ് ഇനി ബാക്കി പ്രിപ്പറേഷൻ എല്ലാം ചെയ്യാൻ പോകുന്നത്. കൈക്ക് വഴക്കമുള്ള ഉരുളിയായിരിക്കും, കുറച്ച് ഇളക്കാനൊക്കെ സൗകര്യമുള്ളതായി. ഇപ്പൊ ഇതിന്റെ ടോൺ ഇതാണ്, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ, നല്ല ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല മണവും വരാൻ തുടങ്ങി, തേങ്ങ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല മണവും വരാൻ തുടങ്ങി. ഇനി ഈ ഉരുളി മാറ്റിയിട്ട് വേറൊരു ഉരുളി വെച്ചതിന് ശേഷം കുറച്ചില്ല ഇത് കണ്ടോ, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചേക്കാണ്. ഇവിടെ പാഴ്സൽ, എല്ലാത്തിൻ്റെയും പാഴ്സൽ സർവീസ് ആണ്. അപ്പൊ ഒരുപാട് സാധനങ്ങൾ കൊണ്ടാക്കാനായിട്ട് ഇതെല്ലാം ആദ്യം തന്നെ രാവിലെ തന്നെ ചതച്ച് വെക്കും അല്ലേ? നമ്മൾ 1 കിലോ പോട്ടിയുടെ തോരനാണെന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 50 ഗ്രാം എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് താളിച്ചു, അതിനുശേഷം വെളുത്തുള്ളി ചതച്ചത്, 2 സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 സ്പൂൺ ഇഞ്ചി ചതച്ചത്, പിന്നെ 3 സവാള,
പിന്നെ ഒരു ആറ് പച്ചമുളക് അല്ലേ, മുറിച്ചത്. ഇപ്പൊ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിരിക്കുകയാണ്. ഇനി പോട്ടി എടുത്ത് തട്ടാം. നന്നായിട്ട് വെന്ത പോട്ടിയാണ് ഇതിലേക്ക് തോരന് വേണ്ടി ചേർക്കുന്നത്. ചേർത്ത മസാലകളൊക്കെ ഞാനൊന്ന് പറയാം. ആദ്യം നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം ആദ്യം മുളക് പൊടിയാണ് ചേർത്തത്. അത് ഇച്ചിരി വലിയ സ്പൂണാണ് എടുത്തത്. സാധാരണ സ്പൂണിനാണെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ അല്ലേ, ഇച്ചിരി വലിയ സ്പൂണിനാണെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ. അത് പിന്നെ നിങ്ങളുടെ എരിവിനോട് അനുസരിച്ചാണ്. എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. കുറച്ച് കൂടുതൽ ഇപ്പോൾ നല്ല എരിവിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ച് കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കാം. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു സ്പൂണൂടെ കൂടുതൽ മല്ലിപ്പൊടി ചേർക്കണം. അപ്പം ഇതിനകത്തൊരു ഒരു രണ്ടര സ്പൂൺ, വലിയ സ്പൂണിനൊരു രണ്ടര മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തു. പിന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. രണ്ട് ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്തു. മസാല പൊടികളെല്ലാം ചേർത്തതിന് ശേഷം പിന്നെ കുറേ ഇലകളാണ് ചേർത്ത്. ആദ്യം കറിവേപ്പില, പിന്നെ മല്ലിയില ചേർത്തു. ഇത് നമ്മുടെ രുചിക്കനുസരിച്ചാണ് ചേർക്കേണ്ടത്. ഇവർ കുറച്ച് അധികം ചേർത്തു, കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്തു, മല്ലിയില ചേർത്തു. പിന്നെ ഇതിനകത്തൊരു ട്രേഡ് സീക്രട്ട് ഒന്ന് എനിക്ക് തോന്നിയത് രംബയിലയാണ്. രംബയില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ചേർത്തു. പിന്നെ ഡ്രൈ ആയി തോന്നിയാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഈ മസാലകളെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചില നെയ്യ് അല്ലേ, നെയ്യ് അത് ഈ കൂടിയതാണെങ്കിൽ കുറച്ച് വെള്ളത്തിന്റെ ആവശ്യം വരില്ല. അതിൽ തന്നെ കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് മസാലയെല്ലാം അതിനകത്ത് പിടിച്ചു വരും. അപ്പൊ ഈ മസാല നമ്മൾ ചേർത്ത മസാലകളെല്ലാം കൂടി ഇതിനകത്തേക്ക് പിടിച്ചു വരാനായിട്ട് ഒരു അല്പം വെള്ളവും ചേർത്ത് കൊടുക്കും. ഈ ഏരിയ മുഴുവൻ സുഗന്ധം പരത്തിക്കൊണ്ട് നമ്മുടെ പോട്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനത്തെ ഈ ഒരു ടേസ്റ്റിന്റെ സീക്രട്ട് എന്ന് പറയുന്ന ഒരല്പം പച്ച വെളിച്ചെണ്ണ തൂവി എടുക്കണം അല്ലേ. വെറുതെ അല്ല, ഇത് 260 രൂപ ഒരു കിലോയ്ക്ക് കൊടുത്തിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നു. സൂപ്പർ ടേസ്റ്റ്. എനിക്ക് കോമ്പിനേഷൻ തോന്നുന്നത് നല്ല ചോറ്, നല്ല ചൂട് ചോറിൻ്റെ കൂടെ നന്നായിട്ട് നമുക്ക് ഈ തോരനൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു.